ഹായ് ഓൾ, വെൽക്കം ടു കോമേറ്റ് എഡ്യൂക്കേറ്റർ. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ബിസിനസ് സ്റ്റഡീസ് +2 ബിസിനസ് സ്റ്റഡീസിൽ ചാപ്റ്റർ വൈസ് വന്നിട്ടുള്ള PYQ'S ആണ്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ചാപ്റ്റർ 1 നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റിൽ നമ്മുടെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പം നമുക്ക് ഓണം എക്സാമൊക്കെ നാളെ നടക്കാൻ വേണ്ടി പോവുകയാണ്. സോ ഇത് ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദ പ്രോസസ് ബൈ വിച്ച് എ മാനേജർ സിങ്ക്രണൈസസ് ദ ആക്ടിവിറ്റീസ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഇസ് നോൺ ആസ്. അപ്പം ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ആക്ടിവിറ്റീസിന് സിങ്ക്രണൈസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിന് നമ്മൾ എന്താണ് പറയുന്നത്? കൺട്രോളിംഗ് ആണോ, കോർഡിനേഷൻ ആണോ, ഡയറക്റ്റിംഗ് ആണോ, ഓർഗനൈസിംഗ് ആണോ? ആൻസർ ഈസ് കോർഡിനേഷൻ. ഓക്കെ, കോർഡിനേഷൻ ആണ് the process by which a manager synchronizes the activities of departments. In the second one, effectiveness and efficiency of management are two sides of the same coin. What are your arguments about the above statement? അതായത് എഫക്റ്റീവ്നെസ്സും എഫിഷ്യൻസിയും ഒരു കോയിൻ്റെ രണ്ട് സൈഡ് എന്നാണ് പറയുന്നത്. യെസ്, അങ്ങനെ തന്നെയാണ്. കാരണം എന്താണ്? എഫക്റ്റീവ്നെസ് മീൻസ് കംപ്ലീറ്റിംഗ് ദ ടാസ്ക് ആൻഡ് അച്ചീവിങ് ദ ഗോൾസ്. അതായത് ഡൂയിങ് ദ റൈറ്റ് തിങ് ഓർ ഡൂയിങ് ദ റൈറ്റ് ടാസ്ക്. അപ്പം കംപ്ലീറ്റിംഗ് ദ ടാസ്ക് ആൻഡ് അച്ചീവിങ് ദ ഗോൾസ് ആണ് എഫക്റ്റീവ്നെസ്. എഫിഷ്യൻസി മീൻസ് കംപ്ലീറ്റിംഗ് ദ ടാസ്ക് ആൻഡ് അച്ചീവിങ് ദ ഗോൾസ് വിത്ത് മിനിമം കോസ്റ്റ് ആൻഡ് റിസോഴ്സസ്. അപ്പോൾ എഫിഷ്യൻസിയിൽ ഒരു എക്സ്ട്രാ സാധനം വരുന്നുണ്ട്, എന്താണ്? മിനിമം കോസ്റ്റ്. അതുകൊണ്ടാണ് എഫിഷ്യൻസിയിൽ മിനിമം കോസ്റ്റ്. ഓക്കെ, ഡൂയിങ് ദ തിങ് റൈറ്റ്. ഡൂയിങ് ദ തിങ് റൈറ്റ് എന്നാണ് പറയുന്നത്. മറ്റേത് ഡൂയിങ് ദ റൈറ്റ് തിങ്. ഇത് ഡൂയിങ് ദ റൈറ്റ് തിങ്. ഡൂയിങ് ദ റൈറ്റ് തിങ് അതായത് ശരിയായ കാര്യം നമ്മൾ, ഇത് എഫിഷ്യൻസി എന്ന് പറയുന്നത് ഡൂയിങ് ദ തിങ് റൈറ്റ്. ഡൂയിങ് ദ തിങ് റൈറ്റ് എന്നാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഡു യു എഗ്രി ദാറ്റ് മാനേജ്മെൻറ്റ് ഹാസ് സം ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സയൻസസ് സബ്സ്റ്റാൻഷിയേറ്റ്? അതായത് നമ്മളോട് ചോദിച്ചിരിക്കുകയാണ്, മാനേജ്മെൻറ്റിന് സയൻസിൻ്റെ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടോ, അതിന് എഗ്രി ചെയ്യുന്നുണ്ടോ? യെസ്, ഉണ്ട് അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട് മാനേജ്മെൻറ്റ് ആസ് എ നേച്ചർ ഓഫ് മാനേജ്മെൻറ്റിൽ നമ്മൾ മാനേജ്മെൻറ്റ് ആസ് എൻ ആർട്ട്, ആസ് എ സയൻസ്, ആസ് എ പ്രൊഫഷൻ പഠിച്ചിട്ടുണ്ട്. സോ ഇതിൻ്റെ ആൻസർ വരുന്നത് എന്താണ്? ഫീച്ചേഴ്സ് ഉണ്ട്. യെസ്, സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ്, പിന്നെ പ്രിൻസിപ്പിൾ ബേസ്ഡ് ഓൺ ഒബ്സർവേഷൻ, പ്രിൻസിപ്പിൾസ് ബേസ്ഡ് ഓൺ ഒബ്സർവേഷൻ, കോസ് ആൻഡ് ഇഫക്റ്റ് റിലേഷൻഷിപ്പ്, ആൻഡ് യൂണിവേഴ്സൽ വാലിഡിറ്റി. അല്ലേ? യൂണിവേഴ്സൽ വാലിഡിറ്റി. ഓക്കെ, then next fourth question, business today is a dynamic and complex in nature. Management helps people to adapt these changes. In the light of the statement, explain the other significance of management. അതായത് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻ്റ് ആണ് നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഡൈനാമിക്കും കോംപ്ലക്സും ആണ് ബിസിനസ് ഇപ്പം. പക്ഷേ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു ചേഞ്ചസിന് അഡാപ്റ്റ് ചെയ്യാൻ മാനേജിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി സിഗ്നിഫിക്കൻസ് ചെയ്ത് അച്ചീവിങ് ഗ്രൂപ്പ് ഗോൾസ്, ഇൻക്രീസസ് എഫിഷ്യൻസി, ഇതൊക്കെയാണ് സിഗ്നിഫിക്കൻസ് പറയുന്നത് അല്ലേ? അച്ചീവിങ് ഗ്രൂപ്പ് ഗോൾസ്, increases efficiency, development of society, ഇതൊക്കെ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് ഓഫ് സൊസൈറ്റി, ഇതൊക്കെ ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് ആണ്, അതായത് ഇമ്പോർട്ടൻസ് ആണ്. ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, the process by which a manager synchronizes the activities of different departments. വീണ്ടും സെയിം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. കോർഡിനേഷനാണ് ആൻസർ വരുന്നത്. ദെൻ സിക്സ്ത് ക്വസ്റ്റ്യൻ, മിസ്റ്റർ ശിവകുമാർ the sales officer of a firm maintain direct contracts with all the employees.
ഇൻ ഹിസ് ഡിപ്പാർട്ട്മെൻറ്റ്. ഡയറക്റ്റ് കോണ്ടാക്റ്റ് എന്നായിരിക്കും കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഐഡൻറ്റിഫൈ ദ ലെവൽ ഓഫ് മാനേജ്മെൻറ്റ് ഹി ബിലോങ് ടു. ഏത് ലെവലാണ്? ടോപ്പ് ലെവലാണോ, മിഡിൽ ലെവലാണോ, ലോവർ ലെവലാണോ? അപ്പോൾ ഇവിടെ മിസ്റ്റർ ശിവകുമാർ എവിടെയാണ്? ലോവർ ലെവലാണ്. കാരണം അയാളൊരു സെയിൽസ് ഓഫീസറാണ്. സോ ലോവർ ലെവൽ അല്ലെങ്കിൽ സൂപ്പർവൈസറി ലെവൽ എന്ന് പറയാറുണ്ട്. ഓക്കെ, ലോവർ ലെവൽ ഓർ സൂപ്പർവൈസറി ലെവൽ. ഇനി അടുത്തത്, ഐഡൻറ്റിഫൈ ദ മാനേജ്മെൻറ്റ് ഫംഗ്ഷൻ വിച്ച് ഡിനോട്ട് ദ പ്രോസസ് ഓഫ് എൻഷുറിങ് ദാറ്റ് ആക്ച്വൽ ആക്ടിവിറ്റീസ് കൺഫേം ടു പ്ലാൻഡ് ആക്ടിവിറ്റീസ്. അതായത് ഇത് കൺട്രോളിങ്ങിലാണ് വരുന്നത്. നമ്മൾ ആക്ച്വൽ ആക്ട്സിനെ നമ്മൾ നമ്മുടെ പ്ലാനുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കമ്പയർ ചെയ്യുന്നുണ്ട്. കമ്പയറിങ് ആക്ച്വൽ പെർഫോമൻസ് വിത്ത് സ്റ്റാൻഡേർഡ് പെർഫോമൻസ്. സോ ഇതിൻ്റെ ആൻസർ വരുന്നത് കൺട്രോളിംഗ് ആണ്. കൺട്രോളിംഗ് മാനേജ്മെൻറ്റ് ഫംഗ്ഷൻ ഏതാണ്? കൺട്രോളിംഗ് ആണ്. ദെൻ സ്റ്റേറ്റ് എനി 4 points that validate management as a science. വീണ്ടും ചോദിച്ചിരിക്കുകയാണ് മാനേജ്മെൻറ്റ് ആസ് എ സയൻസ്. അപ്പോൾ ഇത് തന്നെ എഴുതുക. സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ് ബേസ്ഡ് ഓൺ ഒബ്സർവേഷൻ, കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പ്, യൂണിവേഴ്സൽ വാലിഡിറ്റി. Then next, in a classroom debate, Naushad argued that administration is a top level management function. Rahana argued that administration is a lower level management function. Being the moderator, how will you conclude the debate? Substantiate your answer. So ഇപ്പോൾ നമുക്ക് പറയാം, here Naushad is correct. Administration is a top level function. Administration എന്താണ്? ടോപ്പ് ലെവൽ ഫങ്ഷനാണ്. സോ ബിക്കോസ് അഡ്മിനിസ്ട്രേഷൻ ഇൻവോൾവ് സെറ്റിംഗ് പോളിസീസ്, ഒബ്ജക്റ്റീവ്സ് ആൻഡ് യൂസിങ് റിസോഴ്സസ്. സോ ദിസ് ഇസ് ഡൺ ബൈ ടോപ്പ് മാനേജ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ അഡ്മിനിസ്ട്രേഷനിൽ എന്തൊക്കെ വരും? സെറ്റിംഗ് പോളിസീസ്, ഒബ്ജക്റ്റീവ്സ് ആൻഡ് യൂസിങ് റിസോഴ്സസ്, ഇതൊക്കെ വരുന്നുണ്ട്. സോ ടോപ്പ് ലെവൽ ഫങ്ഷനാണ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ഫങ്ഷനാണ്. ഇനി അടുത്തത്, list out and explain the various managerial functions to be performed if you are appointed as a manager in an organization. അപ്പോൾ മാനേജീരിയൽ ഫങ്ഷൻസ് ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം അല്ലേ, മാനേജ്മെൻറ്റിന് 5 ഫങ്ഷൻസ് ആണുള്ളത്. ഏതൊക്കെയാണ്? പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, ഡയറക്റ്റിംഗ് ആൻഡ് കൺട്രോളിങ്. അപ്പോൾ ഇത് എഴുതുക, എക്സ്പ്ലെയിൻ ചെയ്യുക. പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, ഡയറക്റ്റിംഗ് ആൻഡ് കൺട്രോളിങ്. ഇതൊക്കെ ഏത് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യനാണെന്നുള്ളത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ എടുത്ത് പറയുന്നില്ല. മാർച്ച് 2015 ഇത് മെയിൻ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. നെക്സ്റ്റ്, മാനേജ്മെൻറ്റ് ഈസ് ദ ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതർ പീപ്പിൾ ഈസ് എ ഡെഫിനിഷൻ ഗിവൺ ബൈ. മാനേജ്മെൻറ്റ് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ പഠിക്കുന്ന ഫസ്റ്റ് ഡെഫിനിഷനാണ് മാനേജ്മെൻറ്റ് ഈസ് ദ ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതർ പീപ്പിൾ. അതാരാണ് പറഞ്ഞിരിക്കുന്നത്? മേരി പാർക്കർ കൊള്ളറ്റ് ആണ്. ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, Mr. Manoj Bobby is a manager and works accordingly. Do you consider his job as a profession? Substantiate your agreement. അപ്പോൾ ഇതൊരു ഫുൾ പ്രൊഫഷൻ അല്ല, ബട്ട് ഇസ് ആൻ ഇൻഎക്സാക്ട് സയൻസ് എന്നെല്ലാം പറയുന്ന പോലെ ഇറ്റ് ഈസ് എ ക്വാസി പ്രൊഫഷൻ എന്ന് പറയാം. ഓക്കെ, മാനേജ്മെൻറ്റ് ഈസ് എ ക്വാസി പ്രൊഫഷൻ എന്ന് പറയാം. എന്നിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ മതി. ക്വാസി പ്രൊഫഷൻ സർവീസ് മോട്ടീവാണ്. കോഡ് ഓഫ് കണ്ടക്റ്റ് ഉണ്ട് ചില കമ്പനീസിൽ. ഓക്കെ, സർവീസ് മോട്ടീവാണ്, കോഡ് ഓഫ് കണ്ടക്റ്റ് ഉണ്ട്. ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം. ദെൻ സ്പോട്ട് ദ ഓഡ് വൺ. ഓഡ് വൺ ഔട്ടാണ് എടുക്കാൻ പറയുന്നത്. പ്രൊഡക്ഷൻ മാനേജർ, മാർക്കറ്റിംഗ് മാനേജർ, ജനറൽ മാനേജർ, പേഴ്സണൽ മാനേജർ. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ജനറൽ മാനേജറാണ്. ബാക്കിയെല്ലാം ഫങ്ഷണൽ സ്ട്രക്ചറിൽ വരുന്നതാണ്. ഓക്കെ, ഫങ്ഷണൽ മാനേജേഴ്സാണ് ബാക്കിയെല്ലാം വരുന്നത്. ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Volkswagen, a famous car manufacturing company, decided to call back some of its models due to poor pollution standards. അപ്പോൾ വോക്സ്വാഗൺ എന്താണ്? അവരുടെ ചില മോഡൽസ് ഓഫ് കാർസ് അവർ തിരിച്ചെടുക്കുകയാണ് ബിക്കോസ് ഓഫ് പുവർ പൊല്യൂഷൻ സ്റ്റാൻഡേർഡ്. By doing so, they upheld one of the objectives of management. Briefly explain the objectives of management in the light of above action. അപ്പോൾ ഇവിടെ ഏത് മാനേജ്മെൻറ്റ് ഒബ്ജക്റ്റീവാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ആൻസർ സോഷ്യൽ ഒബ്ജക്റ്റീവാണ്. സോഷ്യൽ ഒബ്ജക്റ്റീവ്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഒബ്ജക്റ്റീവ്സ് 3 ടൈപ്സാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്സ്, സോഷ്യൽ ഒബ്ജക്റ്റീവ്സ്, പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ്. ഓക്കെ, അപ്പോൾ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്, സോഷ്യൽ ഒബ്ജക്റ്റീവ്സ്, പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ്. ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സിൽ ഏതൊക്കെയാണ്? സർവൈവൽ, പ്രോഫിറ്റ് ആൻഡ് ഗ്രോത്ത്. ഓക്കെ, ദെൻ സോഷ്യൽ ഒബ്ജക്റ്റീവ്സിൽ പ്രൊവൈഡിങ് ക്വാളിറ്റി ഗുഡ്സ്, പ്രൊട്ടക്റ്റിംഗ് എൻവയോൺമെൻറ്റ്, ഫോളോവിങ് ലീഗൽ റൂൾസ്, അതൊക്കെയാണ് സോഷ്യൽ ഒബ്ജക്റ്റീവ്സിൽ വരുന്നത്. പേഴ്സണൽ ഒബ്ജക്റ്റീവ്സിൽ കരിയർ ഗ്രോത്ത്, ഫിനാൻഷ്യൽ സാറ്റിസ്ഫാക്ഷൻ ഓഫ് എംപ്ലോയീസ്, ഇതൊക്കെയാണ് പേഴ്സണൽ ഒബ്ജക്റ്റീവ്സിൽ വരുന്നത്. ഓക്കെ, പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ്, ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്സ്, പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ്. ഇനി അടുത്തത്, വാട്ട് എ മാനേജർ ഡസ് ഇൻ ഇന്ത്യ ഈസ് സെയിം ആസ് വാട്ട് എ മാനേജർ പ്രാക്ടീസസ് ഇൻ US. വിച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെൻറ്റ് വെൽ ജസ്റ്റിഫൈസ് ദ എബവ് സ്റ്റേറ്റ്മെൻറ്റ്. അപ്പം നമ്മൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഒരു മാനേജറും ചെയ്യുന്ന അതേ ഡ്യൂട്ടി തന്നെയാണ് US പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മാനേജറും. ഏത് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് പെർവേസീവ്നെസ്. പെർവേസീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതെന്നാണ്. ഓക്കെ, മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾസ് ആർ യൂണിവേഴ്സൽ ആൻഡ് ക്യാൻ ബി അപ്ലൈഡ് ഇൻ ഓൾ ടൈപ്സ് ഓഫ് ഓർഗനൈസേഷൻസ് ആൻഡ് കൺട്രീസ്. ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Madan and Sidan go into an argument whether management is a profession or not. Help them to resolve the conflict. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാനേജ്മെൻറ്റ് ഒരു ക്വാസി പ്രൊഫഷനാണ് നമുക്ക് പറയാൻ പറ്റില്ല. കംപ്ലീറ്റ്ലി പ്രൊഫഷൻ അല്ല പക്ഷെ കംപ്ലീറ്റ്ലി പ്രൊഫഷൻ തീരെ അല്ല എന്നും പറയാൻ പറ്റില്ല. സോ ഇറ്റ് ഈസ് എ ക്വാസി പ്രൊഫഷൻ. എന്നിട്ട് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എക്സ്പ്ലെയിൻ ചെയ്യാം. ദെൻ നെക്സ്റ്റ്, management is responsible for efficient utilization of material resources for fulfilling the economic objectives of the business. Explain about these economic objectives. Okay, economic objectives ആണ് 3 എണ്ണം ഉള്ളത്. ഏതൊക്കെയാണ്? സർവൈവൽ, പ്രോഫിറ്റ്, ഗ്രോത്ത്. ഇതാണ് എക്കണോമിക് ഒബ്ജക്റ്റീവ്സ്. ഓക്കെ, ഇതാണ് ഇക്കണോമിക് ഒബ്ജക്റ്റീവ്സ് വരുന്നത്. അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യുക. സർവൈവൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏൺ ഇനഫ് റവന്യൂ ടു കവർ കോസ്റ്റ്. ഏൺ ഇനഫ് റവന്യൂ ടു കവർ കോസ്റ്റ്. ഏൺ ഇനഫ് റവന്യൂ ടു കവർ കോസ്റ്റ്. പ്രോഫിറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഏൺ പ്രോഫിറ്റ്, മോർ ദാൻ കോസ്റ്റ് കിട്ടുന്നതാണ് പ്രോഫിറ്റ്. ഗ്രോത്ത് എന്ന് പറയുന്നത് ഇൻക്രീസ് സെയിൽസ്, മാർക്കറ്റ് ഷെയർ, നമ്പർ ഓഫ് എംപ്ലോയീസ്, അതൊക്കെയാണ് ഇത്. നെക്സ്റ്റ് നോക്കാം. പോളിസി ഫോർമുലേഷൻ ഈസ് ദ ഫങ്ഷൻ ഓഫ്. പോളിസി ഫോർമുലേഷൻ ഏത് മാനേജ്മെൻറ്റ് ഫങ്ഷനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ഫങ്ഷനാണ്. ദെൻ വീണ്ടും ഗീവ് 2 റീസൺസ് ദാറ്റ് മാനേജ്മെൻറ്റ് ഈസ് കോൾഡ് ആസ് എ സയൻസ്. നമ്മൾ മുൻപ് പറഞ്ഞ പോലെ യൂണിവേഴ്സൽ ആപ്ലിക്കബിലിറ്റി ഉണ്ട്, ബേസ്ഡ് ഓൺ എക്സ്പെരിമെൻറ്റേഷൻ. ഓക്കെ, പ്രാക്ടീസ് ആൻഡ് എക്സ്പെരിമെൻറ്റേഷൻ, അതൊക്കെ കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ടും വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഇനി ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ നെക്സ്റ്റ് ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻസ് ഇതുപോലെ ചെയ്യുന്നതായിരിക്കും. താങ്ക് യു.